നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമയിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഗരുഡൻ സിനിമയുടെ വൻ വിജയത്തിന്റെ ഭാഗമായി സംവിധായകൻ അരുൺ വർമ്മയ്ക്ക് 20 ലക്ഷം വില വരുന്ന കിയാ സെൽട്ടോസ് സമ്മാനമായി നൽകിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ. സിനിമകൾ വൻ വിജയമാകുമ്പോൾ നിർമ്മാതാക്കൾ സംവിധായകർക്കും നായകന്മാർക്കും ഇങ്ങനെ സമ്മാനങ്ങൾ നൽകുന്നത് നമ്മൾ തമിഴ് ഹിന്ദി പോലെയുള്ള അന്യഭാഷാ ഇൻഡസ്ട്രികളിൽ മാത്രം കണ്ടുപരിചയമുള്ള ഒന്നാണ്. മലയാള സിനിമ മേഖലയിൽ ഇത് ആദ്യമായാണ് ഇത് സംഭവിക്കുന്നത്. മിഥുൻ മാനവൽ തിരക്കഥ എഴുതി അരുൺ വർമ്മ സംവിധാനം ചെയ്ത ഗരുഡൻ ഗംഭീര വിജയമായതോടെ അതിന്റെ അമരക്കാരനായ സംവിധായകന് ലാഭവിഹിതത്തിൽ നിന്നും വിലപിടിപ്പുള്ള സമ്മാനം നൽകി ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാളത്തിൽ ഒരു പുത്തൻ പ്രതീക്ഷയ്ക്ക് തന്നെയാണ് തുടക്കമിട്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം പ്രോത്സാഹനങ്ങൾ കൂടുതൽ നല്ല സിനിമകൾക്കുള്ള പ്രചോദനം തന്നെയായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന പ്രതികരണങ്ങൾ. ഒരു സിനിമ ഏറ്റെടുത്ത് അത് അവസാനിക്കുന്നത് വരെയല്ല, ആ സിനിമ കാലാകാലം നിലനിൽക്കുന്നിടത്തോളം തന്നെ അത് സമ്മാനിച്ചവരെയും ഇതുപോലെയുള്ള സമ്മാനങ്ങളിലൂടെ മറക്കാതെ ചേർത്ത് പിടിക്കുന്നത് ഒരു വലിയ അംഗീകാരം തന്നെയാണ്. നവംബർ 3 ഗരുഡൻ റിലീസായത്. സുരേഷ് ഗോപി, ബിജു മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗരുഡൻ രണ്ടാം വാരം പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. 12 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന സുരേഷ് ഗോപി ബിജു മേനോൻ കൂട്ടുകെട്ട് പ്രേക്ഷകർക്കിടയിൽ ഒരു വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഗംഭീര പ്രകടനങ്ങൾ കൊണ്ടും ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾ കൊണ്ടും ഗരുഡൻ പ്രേക്ഷക പ്രീതി നേടുന്നതിനൊപ്പം തന്നെ ബിജു മേനോൻ സുരേഷ് ഗോപി കൂട്ടുകെട്ട് പ്രേക്ഷകരുടെ ഇഷ്ട കോംബുവായി മാറുകയുമാണ്. അഞ്ചാം പാത്രയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കുന്ന ത്രില്ലർ ചിത്രം എന്തായാലും വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു. അഭിരാമി, സിദ്ദിഖ്, ദിലീഷ് പോത്തൻ, ജഗദീഷ്, ദിവ്യാപിള്ള, തലൈവാസൽ വിജയ്, അർജുൻ നന്ദകുമാർ, മേജർ രവി, ബാലാജി ശർമ്മ, സന്തോഷ് കീഴാറ്റൂർ, രഞ്ജിത് കാങ്കോൽ, ജെയ്സ് ജോസ്, മാളവിക, ജോസുകുട്ടി, ചൈതന്യ പ്രകാശ് എന്നിവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ വൻ മുതൽ മുടക്കിലാണ് ഒരുക്കിയത്. ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് അജയ് ഡേവിഡ് കാച്ചപ്പള്ളിയാണ്. ജേക്സ് ബിജോയി ആയിരുന്നു സംഗീതമൊരുക്കിയിരുന്നത്. കടുവ, ജനഗണമന എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മാജിക് ഫ്രെയിംസിന് വേണ്ടി ജേക്സ് ബിജോയ് വീണ്ടും സംഗീതമൊരുക്കുന്ന ചിത്രം കൂടിയാണ് ഗരുഡൻ. അതേസമയം മാജിക് ഫ്രെയിംസ് എന്ന നിർമ്മാണ കമ്പനിയിലൂടെ തന്റെ 24 വയസ്സിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമാ നിർമ്മാണ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ട്രാഫിക് ആയിരുന്നു ആദ്യ നിർമ്മാണ സംരംഭം. ആ വർഷത്തെ ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള ഫിലിംഫെയർ പുരസ്കാരം ട്രാഫിക്കിന് ലഭിച്ചു. പിന്നീട് ചാപ്പ കുരിശ്, ഉസ്താദ് ഹോട്ടൽ, ഡ്രൈവിംഗ് ലൈസൻസ്, കൂമൻ, കടുവ, അജയന്റെ 2 മോഷണം തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവാണിപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ. അന്യഭാഷാ ചിത്രങ്ങളായ പേട്ട, ബിഗിൽ, മാസ്റ്റർ, ബീസ്റ്റ്, KGF 2, കാന്താര തുടങ്ങി ഒട്ടേറെ അന്യഭാഷ സൂപ്പർ ഹിറ്റുകൾ കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് മാജിക് ഫ്രെയിംസ് ആയിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പേരിനൊപ്പം എപ്പോഴും കേൾക്കുന്ന പേരാണ് നടൻ പൃഥ്വിരാജിന്റേത്. സിനിമയുടെ നിർമ്മാണം, വിതരണം എന്നിവ വരുമ്പോൾ ഇരുവരും ഒരുമിച്ച് സഹകരിച്ചാണ് ചെയ്യാറുള്ളത്. അടുത്തിടെ കേരള ഫിലിം ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷന്റെ പ്രസിഡന്റായി ലിസ്റ്റിൻ സ്റ്റീഫനെ തെരഞ്ഞെടുത്തിരുന്നു. ലിസ്റ്റിൻ വിതരണത്തിനെത്തിക്കുന്നതും നിർമ്മിക്കുന്നതുമായ സിനിമകളെല്ലാം വൻ വിജയങ്ങൾ തന്നെയാണ്. ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് സിനിമ നിർമ്മിക്കുന്നതിൽ മിടുക്കനാണ് ലിസ്റ്റിൻ എന്ന കാര്യം പ്രേക്ഷകരും സമ്മതിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.